എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൂടെ ഇരിക്കുന്നത് പ്രിയപ്പെട്ട രവിയേട്ടൻ, മഹാകവി പി കുഞ്ഞിരാമനായുടെ പുത്രനാണ്. നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നുള്ള ഈ ഒരു പ്രയാണം പിയുടെ കവിതയിലേക്ക്, അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞത്? അങ്ങനെ തന്നെ. അപ്പൊ ഈ ഒരു ഇന്നത്തെ കവിതയെ കുറിച്ച് രവിയേട്ടൻ ഒന്ന് സംസാരിക്കും. ഇന്ന് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന കവിത പുള്ളുവ പെൺകുടി എന്നാണ്. പുള്ളുവ പെൺകുടി. പണ്ടൊക്കെ സാധാരണ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇവര് വന്നിട്ട് പാട്ട് പാടുന്നത്. കവി അങ്ങനെ കാണാനില്ല, ഇപ്പൊ കാണാനില്ല. കവി പറയാണ് അവരോട്, അവശേഷിച്ചാണ് വള്ളൂരാട്ടിൽ ഇന്നും ഉണ്ട്, അവരോട് പറയാണ്, നിങ്ങൾ വരൂ, പാടൂ, നമ്മുടെ നാടിൻ്റെ പഴയ കഥകൾ പറയൂ, ഞങ്ങൾ കേൾക്കട്ടെ, ഞങ്ങൾ ആനന്ദിക്കട്ടെ, പഴയ ആ ലോകത്ത് ഞങ്ങൾ സഞ്ചരിക്കട്ടെ എന്ന് പറയാണ്. പുള്ളുവ പെൺകുടി എന്നുള്ളത് രണ്ടുപേരുണ്ടാവും, പുള്ളുവനുണ്ടാവും, അവരുടെ കിടാത്തി ഉണ്ടാവും. അതെ, പുള്ളുവൻ വീണയൊക്കെ വെച്ചിട്ട്. അതെ അതെ. ഇന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന കലാരൂപമാണ് പുള്ളുവ പെൺകുടി, പുള്ളുവ പാട്ട്. പണ്ടൊക്കെ കാവുകളിൽ പാടാറുണ്ടായിരുന്നതാണിത്. പുള്ളുവപ്പാട്ട് പുള്ളുവ വീണ, പുള്ളുവ കുടം എന്നിവ ഉപയോഗിച്ചാണ് പാടുന്നത്. എന്നീ വാദ്യങ്ങളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിന് അതിൻ്റെതായ ആലാപന രീതിയും താളവുമുണ്ട്. നമ്മുടെ നാടിൻ്റെ പഴയ പാട്ടുകൾ ഈണത്തിൽ ആലപിക്കുന്നത് കേൾക്കുമ്പോൾ നാം പഴയകാല മഹിമകൾ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ആരാധനാമൂർത്തികൾ നാഗത്താന്മാരാണ്. നാഗത്താന്മാരെ പ്രീതിപ്പെടുത്തുന്ന പാട്ടാണ്. നമുക്കെന്തെങ്കിലും നാഗദോഷം ഉണ്ടെങ്കിൽ ഇത് പരിഹരിക്കാനും ഇപ്പോഴും പാടി വരുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. കവി അങ്ങനെയുള്ള പുള്ളുവന്മാരെ തിരിച്ചു വിളിക്കുകയാണ് ഇതിലൂടെ. അന്തിരൻ പുഴക്കരെ നിന്നെങ്ങു വന്നിറങ്ങും ശശികല പോലെ നീ ആനന്ദച്ചാരിതാവോളമേകുകൻ ഗാനകാവ്യ മധുരഹനായിരേ. അന്തിതൻ പുഴക്കര നിന്നെങ്ങു വന്നിറങ്ങും ശശികല പോലെ നീ ആനന്ദച്ചാരിതാവോളമേകുകൻ ഗാനകാവ്യ മധുരികനായികേ. ജീവരക്തശിലയിൽ മുലപ്പാലിൻ പൂവമൃതത്തിനൊപ്പം കലരുവാൻ പെറ്റ നാടു പഠിപ്പിച്ച പാട്ടുകളേറ്റു പാടുകൻ ഗ്രാമീണ കന്യകേ. എത്രയോ ശതാബ്ദങ്ങൾ തൻ മാമല ചാത്ത് പിന്നിത്തണഞ്ഞൊരു പാട്ടുകൾ പച്ചമഞ്ഞ ചിറകുകൾ കൂട്ടിയേ കൊച്ചു മൺകുട കൂടണഞ്ഞിടും. പെറ്റ നാടു പഠിപ്പിച്ച പാട്ടുകളേറ്റു പാടുകൻ ഗ്രാമീണ കന്യകേ. എത്രയോ ശതാബ്ദങ്ങൾ തൻ മാമല ചാർത്തു പിന്നിട്ടണഞ്ഞൊരു പാട്ടുകൾ പച്ചമഞ്ഞ ചിറകുകൾ കൂട്ടിയേ കൊച്ചു മൺകുട കൂടണഞ്ഞിടുന്നു. നിൻകണവന്റെ വീണയെ ചുംബിച്ചു മൺകുടം തന്റെ തുമ്പുരുമീട്ടുമ്പോൾ മന്മഥമണി പന്തുകൾ പൊന്തും നിൻ ഹൃത്തടം മധുമത്തിൽ മയങ്ങുമ്പോൾ
പാർശ്വവർത്തിയാം കാന്തനോടൊത്തു നീ പാട്ടിരുൾ പുക്കരിഞ്ഞു ചേർന്നിടുമ്പോൾ ഗ്രാമമധ്യാന നിശബ്ദ നിസ്വനം പ്രേമഗീത ശ്രുതിയാച്ചമയുമ്പോൾ കൊയ്ത്തുകാലക്കറവു കഴിയവേ വിട്ട പൂവാലി പയ്യായ പാടവും സ്മേരമാമ്പ കരവച്ച പായ കൊണ്ടിരനും ചുറ്റി നിൽക്കും കുളങ്ങളും പൂമതിമ്മണി മാലയാൽ മുറ്റത്തെ പൂവണിയിച്ചതിൽ കരിർക്കത്തയും ഗോക്കളൊട്ടുണർത്തും കളമണിയൊച്ച പൊങ്ങി പടർന്ന ഗോശാലയും സന്ധ്യാദീപ്തിക്കു പൊന്തിരി നിത്യവും കാഴ്ചവെക്കും തുളസി തറക്കെട്ടും പൊൻവയിൽ നൽകുമോണത്തുകിൽ ചുറ്റി തേമല ചാത്തി നീക്കുമി ഗ്രാമവും കാമ്യ സങ്കൽപ്പവേഷമെടുക്കുന്നു ഗ്രാമ്യമാകുമി സംഗീത രംഗത്തെ ഉൾപ്പൊരുളിൽ നറുമ്പാൽ ചുരത്തുന്ന സർപ്പഗീതികളാണിവയൊക്കെയും ഇന്നും അജ്ഞാത നികൃതി പാകിയോർ തുഞ്ചനും മുമ്പുദിച്ചു മറിഞ്ഞവൻ വെൽകനീരവമായൊരു ധർമ്മമേ വെൽകനീ മൺമറഞ്ഞ സൗന്ദര്യമേ ഉൾക്കുറുന്നൊളി സർപ്പഗാഥാകൃതി നോക്കുമേടത്തിലൊക്കെയും നിർമ്മിപ്പൂ ഭൂതസംസ്കാര നിക്ഷേപച്ചെപ്പുകൾ ഭൂതകാലത്തിൻ പാമ്പണിക്കാവുകൾ നാടിതിന്നിധി കാത്തു സംരക്ഷിച്ച നാഗവീരത്തിനാര്യ പ്രഭാവങ്ങൾ തെല്ലിട പാട്ടുപാടിയ വണ്ണാത്തി പുള്ളുപോലവളെങ്ങോ പറക്കിലും പൊങ്ങി വന്ന നൽ സങ്കൽപ്പ സൗരഭം തങ്ങി നിന്നോരു മന്മനോരംഗത്തിൽ പാട്ടുകാജിതൻ മൺകുടത്തിൻ മട വിട്ടിലഞ്ഞിഴഞ്ഞെത്തിയ സൽകൃതി പാവന സിദ്ധി മൗനിയിൽ ചൂടിച്ച ഭാവനാരത്നദീപിൽ സ്നാതയായി നാദതാളലയമൊത്തു സുന്ദര കന്യകന്യയായി നർത്തനമാടുന്നു നാദതാളലയമൊത്തു സുന്ദര നാഗകന്യയായി നർത്തനമാടുന്നു ചിങ്ങത്തിൽ നെൽക്കതിരാകുമഗാനം ചിങ്ങത്തിൽ നെൽക്കതിരാകുമഗാനം മംഗളമലയാള പൂപന്തലി പാദമൂന്നുന്ന പൊന്നോണ നാളിലെ സ്വാഗത ഗാഥയായി ചമയുന്നു. ഇതാണ് ആ ഒരു കവിത. ഇതിന്റെ ഒരു രീതിയിൽ പാടുമ്പോ നമുക്ക് പ്രത്യേക പാട്ടിന്റെ ഒരു ഏതായാലും അടുത്ത ഒരു കവിതയിലേക്ക് നമുക്ക് ഇനി പോവാം.